സ്റ്റൂഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു 5.1 ആംപ്ലിഫയർ ആണ്. ഇത് പ്രൊലോജിക് ആംപ്ലിഫയർ ആണ്, ഒരു പ്യുവർ പ്രൊലോജിക് ആംപ്ലിഫയർ ആണ്. അതായത് നമ്മൾ ഇതിൽ USB ബോക്സ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. DVD യൂസ് ചെയ്യുക ആംപ്ലിഫയറിൽ വരുന്നില്ല. അപ്പോൾ ഈ ആംപ്ലിഫയറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല, എന്നാലും അത് ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സംഭവമാണ്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എനിക്ക് എന്നുണ്ടാവണം. അതെൻ്റെ മനസ്സിൽ തട്ടി പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു 10 ഇഞ്ച് സബ് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആംപ്ലിഫയർ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ 8 ഇഞ്ച് 10 ഇഞ്ച് എല്ലാ ടൈപ്പും ഞാൻ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളും. അതായത് നിങ്ങളെന്ന് ഉദ്ദേശിച്ച് കസ്റ്റമറാണ് കേട്ടോ. കസ്റ്റമറുടെ ബഡ്ജറ്റും കാര്യങ്ങളനുസരിച്ചിട്ടാണ് ഞാൻ ആമ്പിൾ ചെയ്യുന്നത്. നമ്മൾ ഫിക്സഡ് ആയിട്ട് 12 ഇഞ്ച് തന്നെ വേണമെന്നൊന്നും പറയാറില്ല. നമുക്ക് 8 ഇഞ്ചും 10 ഇഞ്ചൊക്കെ ആയാലും നമ്മൾ പെർഫെക്റ്റായിട്ട് വർക്കിംഗ് എടുക്കും. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ളൊരു ബഡ്ജറ്റിലാണ് ആംപ്ലിഫയർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 10 ഇഞ്ച് സബും 5 ചാനൽ വരുന്ന ആംപ്ലിഫയറാണ്. ഇതിലെ പ്രൊളജിക് ബോർഡ് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. മാർക്കറ്റിലുള്ള ബോർഡുകളൊന്നും എനിക്കത് ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത കാരണം ഞാനത് മേടിച്ചില്ല. ഞാൻ കുറേ 3-5 മോഡലുകൾ ഉപയോഗിച്ചു, പക്ഷെ അതൊന്നും ഒരു സാറ്റിസ്ഫൈഡ് ആയില്ല. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് ഐഡിയകളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ബേസിക് ആയിട്ടുള്ള സംഭവം തന്നെ അത് കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് എൻ്റെ ഐഡിയയിലേക്ക് മാറ്റിയത് മാത്രം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊളജിക് ബോർഡാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ പവർ ഓൺ ഓഫ് ബട്ടണാണ് ഈ കാണുന്നത്. പിന്നെ ഒരു അക്രിലിക് പാനൽ ചെയ്തിട്ടുണ്ട്, ഒരു ബ്ലാക്ക് അക്രിലിക് പാനലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ ലോക്ക്ഡൗൺ ആയ കാരണം ഞാൻ മേടിച്ചാണ്. എൻ്റെ പാനൽ ചെയ്ത് കിട്ടിയില്ല, കാരണം ഇപ്പോൾ മുടക്കായ കാരണം അവിടെ ഷോപ്പൊന്നും തുറക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ അപ്പോൾ ഇത് നമ്മൾ മാർക്കറ്റിലുള്ള ടൈപ്പ് ഒരു പാനലാണ്. എൻ്റെ പാനലാണെങ്കിൽ വേറൊരു മോഡലായിരിക്കും വരാം. പിന്നെ ഇവിടെ ഔട്ട് സൈഡ് നല്ല നോയ്സ് ഉണ്ടാവും, അതുപോലെ പുറത്ത് ആൾക്കാരെ വർത്തനങ്ങളൊക്കെ കേൾക്കാം. കാരണം നമ്മൾ വീഡിയോ എടുക്കുന്നത് വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ പിന്നെ എനിക്ക് വീഡിയോ ആംപ്ലിഫയർ സെറ്റ് ചെയ്യാനൊന്നും വേറെ സ്ഥലമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ആംപ്ലിഫയർ ചെയ്യുന്നത്. ആംപ്ലിഫയറിൻ്റെ പവർ ബട്ടണാണിത്. പിന്നെ നമ്മളൊരു USB പാനൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് USB SD കാർഡ്, അതേപോലെ തന്നെ ഓക്സ് ഒക്കെ കണക്ട് ചെയ്യാം. പിന്നെ ബ്ലൂടൂത്ത് ഉള്ള പാനൽ തന്നെയാണ്, നോയ്സ് ഒന്നുമില്ല, നല്ലൊരു പാനലാണ്. പിന്നെ ഇതിൻ്റെ കൺട്രോളുകൾ വരുന്നത് ഇത് ബാസിൻ്റെ കൺട്രോളാണ്. അത് ലെഫ്റ്റ് റൈറ്റിൻ്റെയാണ്. ബാസും ട്രിബിളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ലെഫ്റ്റ് റൈറ്റിലാണ്. പിന്നെ ഇത് സെൻട്രൽ ചാനലിനുള്ള കൺട്രോളാണ്, ഇത് റിയറിനുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ സബിൻ്റെ കൺട്രോൾ, സബിന് ഒറ്റ കൺട്രോളുള്ളൂ. ബാസായിട്ട് കണക്ഷനൊന്നുമില്ല, ബാസ് സെപ്പറേറ്റാണ്. പിന്നെ ഇത് വോളിയം. പിന്നെ നമ്മൾ ഈ സ്വിച്ച് ഉപയോഗിച്ചിട്ടില്ല, ഞാൻ ഡയറക്റ്റ് USB-യിലേക്കാണ് അതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പം അതിൻ്റെ മുന്നായിട്ട് ആംപ്ലിഫയറിൽ നമുക്ക് പിന്നെ ബാക്ക് സൈഡ് വരുന്നത് ഒരു ഓക്സ് ഇൻപുട്ടും. അപ്പോൾ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഇതാണ് ആംപ്ലിഫയറിൻ്റെ ബാക്ക് വരുന്നത്. ആംപ്ലിഫയറിൻ്റെ ബാക്ക് വരുന്നതിൽ നമ്മൾ ഇതിലാണ് ഓക്സ് കൊടുത്തിട്ടുള്ളത്. ഈ 4 കണക്ഷൻ ഉണ്ട്. പിന്നെ ഒരു കൂളർ ഫാൻ വെച്ചിട്ടുണ്ട്, അത് ജിഗോ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ സ്പീക്കർ ടെർമിനലിൽ, ഇത് സബിൻ്റെ കണക്ഷൻ, ഇത് സെൻട്രൽ, ഇത് 2 ലെഫ്റ്റ് റൈറ്റ്. പിന്നെ അടിയിലത്തെ 2 പിന്നുകൾ വന്നിട്ട് സറൗണ്ടിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. പിന്നെ ഇത് നമ്മൾ ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ AC-യുടെ കണക്ഷനാണ് വരുന്നത്, AC വയർ. 3-4 വീഡിയോയിൽ എനിക്ക് അടിപൊളിയായിട്ട് കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ പിന്നെ നമ്മളധികം അങ്ങോട്ട് പാട്ടുകൾ പ്ലേ ചെയ്യുന്നില്ല. എന്നാലും ഞാൻ ഇപ്പോൾ ഒരു പാട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പഴയ പാട്ടാണ്. പക്ഷേ ആ സാധനം കോപ്പിറൈറ്റ് കിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ സബ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് മാഗ്നറ്റ്സിൻ്റെ സബ്ബാണ്. ഇതിൻ്റെ ബോക്സ് ഞാൻ തിരിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെ കാണാം മാഗ്നറ്റ്സിൻ്റെ സബൂഫറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ആ സബൂഫർ തന്നെയാണ് നമ്മൾ ഈ ആംപ്ലിഫയറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ സ്പീക്കറുകളായിട്ട് നമ്മൾ സാറ്റലൈറ്റ് സ്പീക്കറുകൾ, ഈ കാണുന്ന സ്പീക്കറുകളാണ് നമ്മുടെ സാറ്റലൈറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സ്പീക്കറിനെ പറ്റിയിട്ടും ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ ആംപ്ലിഫയറിൻ്റെ ഇൻറ്റീരിയർ നമുക്കൊന്ന് കാണാം. പിന്നെ വയറിംഗ് ഒക്കെ വളരെ മോശമാണ്, കാരണം ഇവിടെ എനിക്ക് അധികം സാധനങ്ങളും ഇല്ല. പിന്നെ വീട്ടിൽ ഉള്ളത് വെച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷോപ്പിൻ്റെ അവിടേക്കൊന്നും കിടക്കാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് നല്ല ചെക്കിംഗ് ആണ്, കാരണം ഉള്ള ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ സാധനം പോയി എടുത്തിട്ട് വരുന്നത്. പിന്നെ അതിൽ എൻ്റെ പാർട്സുകളൊക്കെ കൂടെ വെച്ചിട്ടുണ്ട്, റെസിസ്റ്റൻ്റ് ബോക്സുകളാണ്. പിന്നെ കുറച്ചുകൂടി ഉണ്ട്, അതൊക്കെ ഞാൻ അവിടുന്ന് മാറ്റി
ഇപ്പോൾ ഇവിടെ 5 സ്പീക്കറുകളും ഈ ആംപ്ലിഫയറും സബ്ബ് മാത്രമേ ഉള്ളൂ. സബ്ബ് നമ്മൾ ഔട്ടറിലേക്കാണ് കൊടുത്തത്, അത് വീടിൻ്റെ പുറത്തേക്ക് ഉള്ള രീതിയിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് വോളിയം ക്ലോസ് ചെയ്യാൻ പറ്റുന്ന അതേ ഒരു ഓപ്ഷനിലാണ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ എൻ്റെ എല്ലാ ആമ്പിലും ചെയ്യുന്നതാണ്. കൺട്രോളൊക്കെ നല്ല സ്മൂത്തായിട്ടുള്ള കൺട്രോളുകളാണ്, നമ്മൾ കമ്പനി കൺട്രോളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സബ്ബ് നമ്മൾ മാഗ്നറ്റ്സിൻ്റെ 10 ഇഞ്ചിൻ്റെ ഡബിൾ മാഗ്നറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സബ്ബ് ബോക്സ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്. ആ ബോക്സൊക്കെ ഞാൻ ഈ വീഡിയോ കൂടെ പരിചയപ്പെടുത്താം. നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഒരു ഓഡിയോ ഒന്ന് പ്ലേ ചെയ്ത് ഞാൻ കേൾപ്പിച്ചു തരാം. അതിന് ശേഷം ഞാൻ ആമ്പിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. നമ്മുടെ ആംപ്ലിഫയർ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ വോയിസുകളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കേൾപ്പിച്ചു തരാം. പിന്നെ ഫോണിൽ എടുക്കുന്നതിന് കുറേ പരിമിതികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഓഡിയോ ഒക്കെ നമ്മൾ കറക്റ്റ് ഹെഡ്ഫോൺ വെച്ച് കേൾക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു 30% ഒക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ശരിക്കും ഡയറക്റ്റ് വന്ന് കേൾക്കുമ്പോൾ തന്നെയാണ് അതിന് അത്രത്തോളം ഓഡിയോ ക്വാളിറ്റി ഉണ്ടാകുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതുമ്പോൾ ഒരു JBL ലോഗൊക്കെ കാണാം. അത് നമ്മുടെ ഇതല്ല, ഇത് ഞാൻ പറഞ്ഞിരുന്നത് മാർക്കറ്റിൽ നിന്ന് മേടിച്ച പാനലാണ്. അതാണ് അങ്ങനെ. എല്ലാം വെച്ചാൽ എൻ്റെ കടയുടെ പേരുണ്ടാവുക. പിന്നെ ഞാൻ ഇങ്ങനത്തെ ഡിസൈനല്ല ചെയ്യാറ്, എൻ്റേതായ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ചാനലുകൾ ഞാൻ വെച്ച് കേൾപ്പിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ നമുക്ക് ആദ്യം സെൻട്രൽ വോയിസ് ഒന്ന് കേൾക്കാം. നമുക്കിവിടെ ഫുള്ളായിട്ട് വോളിയം തുറക്കാൻ പറ്റും, യാതൊരു ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. പിന്നെ ഇത്ര അടുത്തുനിന്ന് എടുക്കണതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ സറൗണ്ട് വോയിസ് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. അപ്പം നമ്മൾ കേൾക്കുന്നതിൻ്റെ സറൗണ്ട് വോയിസാണ്. പിന്നെ ഈ സറൗണ്ടിൻ്റെ കാര്യത്തിൽ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ഈ സറൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറൻഷ്യലാണ്. അതായത് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. സ്റ്റീരിയോ എന്നാണ് നമ്മൾ ഈ സറൗണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാം. ഇതാണിപ്പോൾ നമ്മളിതിൽ സറൗണ്ടായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് കേട്ടോക്കാം. അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം മറന്നു, സബിൻ്റെ വോയിസ് ഒന്ന് കേൾപ്പിച്ചു തരാം.
നമ്മുടെ ആംപ്ലിഫയർ വരുന്നത്. അതിൻ്റെ പവർ സപ്ലൈ, പിന്നെ ട്രാൻസ്ഫോമർ. ഇത് ചെറിയ ആംപ്ലിഫയറാണ്, നമ്മൾ 3 ഇഞ്ച് ഹൈറ്റ് വരുന്നൊരു ക്യാബിനാണ്. പിന്നെ ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് മോസ്ഫെറ്റിൻ്റെ 9040 250 പെയർ വരുന്ന ബോർഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമ്മുടെ തന്നെ ബോർഡാണ്. അതിന് 7388 4 ചാനൽ IC ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അത് 4 ചാനലിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷൻ. സബിന് വേണ്ടിയിട്ട് ഈ ഒരു ബോർഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള മോസ്ഫെറ്റാണ്. 9040 250 ആണ് പെയർ വരുന്നത്. നമ്മളിവിടെ ഒരു കൂളിംഗ് ഫാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആംപ്ലിഫയറിൻ്റെ ഹീറ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഓക്സ് കണക്ഷൻ ഇതാണ്. ഈ 4 പിന്നിൻ്റെ കണക്ഷൻ ഉണ്ട്. പിന്നെ ഇത് ഞാൻ ചെയ്തിട്ടുള്ള ഡോട്ട് ബോർഡിലുള്ള അതിൻ്റെ പ്രീ സെക്ഷനാണ്. അതായത് അതിൽ ബാസ് ട്രബിൾ, പ്രൊലോജിക്, സബ്ബൊക്കെ അതിലാണ്. ഞാൻ അതിങ്ങനെ മൂടി വെച്ചുള്ള വേറെ ഒന്നുണ്ടല്ല, ഞാൻ കുറച്ച് ഇതായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കാണാൻ വലിയ ഇതൊന്നുമില്ല. പിന്നെ എൻ്റേതായ കുറച്ച് സീക്രട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാത്തത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ കൺട്രോളും 50Kയുടെ കൺട്രോളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ വോളിയം കൺട്രോളും 50K ആണ്. പിന്നെ ട്രാൻസ്ഫോമർ വരുന്നത് നമുക്കൊരു 3 ആംപിയറാണ് കിട്ടുന്നത്. അതായത് 3 6 ആംപിയർ ആ റേഞ്ചിലാണ് കിട്ടുക. അതായത് ചാനൽ സബും നമുക്കൊരു 3 ആംപിയറിൻ്റെ ആ റേഞ്ചിലുണ്ടാവുള്ളൂ. പക്ഷേ നല്ല പെർഫോമൻസ് ഉണ്ട്. നമുക്കങ്ങനെ ഒരുപാട് ആംപിയർ വേണമെന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഡിഫറൻസുള്ള ട്രാൻസ്ഫോമർ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ കസ്റ്റമർ ബഡ്ജറ്റും നമ്മൾ കണക്കൂട്ടിയിട്ട് വേണം ആംപ്ലിഫയർ ഉണ്ടാക്കാനായിട്ട്. എന്നാൽ യാതൊരു വക പെർഫോമൻസിലൊന്നും ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ഉണ്ടാവും. ആംപിയർ കുറയുമ്പോൾ വ്യത്യാസം വെച്ചാൽ ഡെപ്ത് ഇത്തിരി ലോങ് പഞ്ചിലേക്കുള്ള ഡെപ്ത് സ്വല്പം വ്യത്യാസം ഉണ്ടാവുന്നത് മാത്രം. വേറെ ഒരു വ്യത്യാസം എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഇതിനേക്കാൾ 1 ഇഞ്ച് കൂടിയുള്ള ട്രാൻസ്ഫോമറും പിന്നെ ഈ ഒരു ട്രാൻസ്ഫോമറാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ വയറിംഗ് ഒക്കെ കുറച്ച് മോശമാണ്. പിന്നെ വർക്ക് പെട്ടെന്ന് തീർക്കാമെന്നുള്ളൊരു ഇതുണ്ട്. കാരണം ഇത് ലോക്ക്ഡൗണിൻ്റെ ഗ്യാപ്പിൽ കസ്റ്റമർക്ക് വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് പാട്ട് കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അത് കാരണം ഈ വർക്ക് തന്നെ നമുക്ക് കിട്ടിയത്. പിന്നെ അറിയണ ഒരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ആൾക്ക് എന്തായാലും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള കാരണമാണ് നമ്മളിത് വേഗം വർക്ക് ചെയ്ത് ക്ലോസ് ചെയ്തത്. ഇതൊക്കെയാണ് ഇൻറ്റീരിയർ വരുന്നത്. പിന്നെ ഓക്സ് നമ്മൾ നേരിട്ട് USB-ലേക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഹീറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പവർ സപ്ലൈയിൽ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മളൊരു 4750 സാമ്പയുടെ കപ്പാസിറ്ററാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഡയോഡുകളും വന്നിട്ട് 3 ആംപിയറിൻ്റെയാണ്. അത് നമ്മൾ ചാനലിലേക്കായാലും സബിലേക്കായാലും 3 ആംപിയറിൻ്റെ ട്രാൻസ്ഫോറാണ്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് 6 ആംപിയറിൻ്റെ ഡ്രൈവ് വെച്ച് കിട്ടും. നമ്മൾ 2 വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു സൈഡ് 6 ആംപിയർ വെച്ച് 6 ഇഞ്ചിലേക്ക് വരും. 2 സൈഡും കൂടിയിട്ട് നമുക്ക് അത്രയും ആംപിയറുള്ള ഡയോഡായ കാരണം നമുക്ക് ഇതിൻ്റെ ഈ ട്രാൻസ്ഫോമറിന് ഇത്രയ്ക്ക് ആവശ്യമുള്ളൂ. നമ്മളിതിനും കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ചാനലിന് ഉപയോഗിച്ചിട്ടുള്ളത് 4725 പിന്നെ ഇത് USB-ക്ക് വേണ്ടി റെഗുലേറ്റർ കൂടിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഫാനിൻ്റെ സപ്ലൈ ഇതിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇതൊക്കെയാണ് ആംപ്ലിഫയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ 4 ചാനലിന് വേണ്ടിയിട്ടാണ് ഈ 7388 ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇത് TDA 7374 എന്ന് പറയുന്നൊരു IC ആണ്. 15 വാട്ടും ഇത് 25 വാട്ടാണ് വരുന്നത്. 25 വാട്ട് പെർ ചാനൽ 4 ചാനലും. പിന്നെ ഇത് 15 വാട്ട് സിംഗിൾ ഡുവലാണ് വരുന്നത്. 15+15 ആണ്. നമ്മൾ ഇതിൽ നിന്ന് ഒരു ചാനലാണ് എടുത്തിട്ടുള്ളത്.